ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് അധികം ആളുകളും ചെയ്യുന്ന ഒരു കാര്യമാണ്. എ സി ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മൾ ഫാൻ വിടും. എന്നിട്ട് എന്താ പറയുകയെന്ന് വെച്ചാൽ നമുക്ക് അല്ലെങ്കിൽ റൂമിൻ്റെ എല്ലാ സൈഡിലേക്കും കൂളിംഗ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ ഫാൻ വേണം എന്നും പറയും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ചെയ്യുന്നത് തന്നെ തെറ്റാണ്. കാരണം എ സി ചെയ്യുന്നത് റൂമിലെ എയറിനെ റിമൂവ് ചെയ്തിട്ട് നമ്മുടെ അവിടെ ഉള്ള എയറിനെ പ്യൂരിഫൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. സീലിംഗ് ഫാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റൂഫ് ടോപ്പിലുള്ള ഹീറ്റിനെയാണ് അത് സപ്ലൈ ചെയ്യുന്നത്. ആ ഹീറ്റ് എയറാണ് സപ്ലൈ ചെയ്യുന്നത്. നമുക്കറിയാം, ഉദാഹരണത്തിന് നമ്മളൊരു ചൂടുവെള്ളം ഒരു ഗ്ലാസ്സിൽ വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ആ ചൂടുണ്ടായിരിക്കും, പക്ഷേ അതിൻ്റെ അടിഭാഗത്ത് തണുത്തിരിക്കും. അതേ സംഭവം തന്നെ ചെയ്യും. കാരണം എ സി നിങ്ങളൊരു 24 ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത എ സി 24 ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കംപ്രസറിന് കമാൻഡ് കൊടുക്കുക, കട്ട് ഓഫ് ആകാൻ വേണ്ടി കമാൻഡ് കൊടുക്കുമ്പോൾ നിങ്ങൾ സീലിംഗ് ഫാൻ ഇടുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ റൂഫ് ടോപ്പിലുള്ള ഹീറ്റിനെ പിന്നെയും നിങ്ങൾ എ സിക്ക് കൊടുക്കുകയാണ്. അഥവാ നിങ്ങൾക്കറിയാം ഫാനിൻ്റെ ലീഫ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിരിക്കുന്നത്. ഒന്നാമത് ഹീറ്റ് കൊടുക്കും, രണ്ടാമത്തത് റൂമിലുള്ള ഡസ്റ്റിനെ പിന്നെ നമ്മൾ എ സിക്ക് സപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങളെങ്ങനെ ചെയ്യരുത്, അല്ലെങ്കിൽ നമ്മൾ ഫിൽറ്റർ ക്ലീൻ ചെയ്യുക. എന്നിട്ട് ഈ ഫാൻ ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾ 1-2 മാസം കഴിഞ്ഞിട്ട് രണ്ടാമത് നിങ്ങൾ ഫിൽറ്റർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എ സിയുടെ മുകൾ ഭാഗത്ത് ഉള്ള ആ ഭാഗത്തായിരിക്കും ഫിൽറ്ററിൽ കൂടുതൽ ചെളി ഉണ്ടായിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മുകൾ ഭാഗത്തിലൂടെയാണ് എ സി എയറിനെ വലിച്ചെടുക്കുന്നത്. റൂമിലുള്ള എയറിനെ വലിച്ചെടുക്കുന്നത് എ സിയുടെ മുകൾ ഭാഗത്തിലൂടെയാണ്. എന്നിട്ട് ഇവാപ്പറേറ്റർ വഴി തണുപ്പിച്ചിട്ട് ബ്ലോവർ വഴി നമുക്ക് രണ്ടാമത് സപ്ലൈ ചെയ്യണം. അഥവാ അടിഭാഗത്തൂടെ നമുക്കറിയാം തണുത്ത കാറ്റ് വരുന്നത്. അങ്ങനെയാണ് അതിൻ്റെ റൊട്ടേഷൻ. ഈ ഫാൻ ഇടുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ 24 ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 24 ടെമ്പറേച്ചർ ആയാൽ എ സിക്ക് 2 സെൻസറാണ് വരിക. ഒന്ന് കോയിൽ സെൻസർ, 2 റൂം സെൻസർ. ഈ 2 സെൻസറും കൊടുക്കുക കമ്പനി എ സിയുടെ മുകൾ ഭാഗത്തായിരിക്കും. ഇത് എയറിനെ ഏകദേശം ടെമ്പറേച്ചർ ആയാൽ നമ്മുടെ കംപ്രസറിന് കമാൻഡ് കൊടുക്കും ഓഫ് ആവാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഫാൻ ഇടുമ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അഥവാ 30 മിനിറ്റ് കൊണ്ട് ഓഫ് ആവേണ്ട കംപ്രസർ നമ്മൾ ഈ സീലിംഗ് ഫാൻ ഇടുമ്പോൾ പിന്നെയും 10 മിനിറ്റ് എക്സ്ട്രാ വർക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ സെറ്റ് ചെയ്യുന്ന ടെമ്പറേച്ചർ ആവൂ. അതല്ലാതെ എ സിയുടെ ടോപ്പ് നമ്മൾ സീലിംഗ് ഫാൻ ഇട്ട് ഒരിക്കലും കറണ്ട് ബില്ല് കുറയില്ല. നിങ്ങൾക്കിത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കുറേ ആളുകൾ ഇത് ചെയ്യുന്ന കാര്യമാണ്. ഒരിക്കലും നമ്മളിങ്ങനെ ചെയ്യരുത്. കാരണം നമ്മൾ പിന്നെയും എ സിയെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എ സിയുടെ ഡെഫിനിഷൻ എന്താണെന്ന് വെച്ചാൽ എയർ കണ്ടീഷൻ ഇസ് എ പ്രോസസ് ഓഫ് റിമൂവിങ് ഹീറ്റ് ആൻഡ് പ്യൂരിഫൈങ് എയർ ഇൻ ദ റൂം എന്നാണ്. അഥവാ റൂമിലുള്ള എ സിനെ റിമൂവ് ചെയ്തിട്ട് അവിടെയുള്ള എയറിനെ പ്യൂരിഫൈ ചെയ്യാണ് എ സി ചെയ്യേണ്ടത്. നമ്മൾ ഫാൻ ഇടുമ്പോൾ എ സി അവിടെയുള്ള എയറിനെ പ്യൂരിഫൈ ചെയ്യും, പക്ഷേ റിമൂവ് ഹീറ്റ് നടക്കില്ല. അഥവാ പിന്നെ നമ്മൾ ഹീറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കും നമ്മൾ എ സിക്ക്. അപ്പോൾ എ സിക്ക് എന്താണെന്ന് വെച്ചാൽ സെൻസർ ഒരിക്കലും ആ ടെമ്പറേച്ചർ റീച്ച് ആവില്ല. പിന്നെ നമ്മൾ ഈ ചൂട് കൊടുക്കുമ്പോൾ നമുക്കറിയാം, എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഫാൻ ഇടുമ്പോൾ ചൂട് കാറ്റാണ് വരുന്നത് എന്ന്. പിന്നെ എങ്ങനെയാണ് നമ്മൾ എ സി ഉപയോഗിക്കുമ്പോൾ എ സിയും ഫാൻ ഒരുമിച്ച് ഉപയോഗിക്കുന്ന കറണ്ട് ബില്ല് കുറയുന്നത് തന്നെ നമുക്ക് ജസ്റ്റ് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ആളുകൾ കമൻ്റ് അയച്ച് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണിത്. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഫാനും എ സിയും ഒരുമിച്ച് ഒരിക്കലും ഉപയോഗിക്കരുത്. അത് ഒന്നാമത് നമ്മളെ കറണ്ട് ബില്ല് കൂടും, രണ്ടാമത്തത് മെയിൻ്റനൻസ് കൂടും. കാരണം ഈ റൂമിലുള്ള പൊടി മൊത്തം നമ്മൾ എ സിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് രണ്ടാമത് ആ എയറിനെ ഫിൽറ്റർ ചെയ്ത് പ്യൂരിഫൈ ചെയ്ത് അഥവാ എക്സ്ട്രാ പണി കൊടുത്തിട്ട് പിന്നെ നമ്മൾ കറണ്ട് ബില്ല് കൂടി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ എ സിയും ഫാനും ഒരുമിച്ച് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഫാൻ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എ സി ഓഫാക്കി വെക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാൻ കഴിയൂ. അതല്ലാതെ എ സിയും ഫാനും ഒരുമിച്ച് ഉപയോഗിക്കാൻ നമ്മുടെ കറണ്ട് ബില്ല് കൂടെയുള്ളൂ. ഒരിക്കലും നിങ്ങൾ ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.